ഹലോ എല്ലാവർക്കും, ആന്റിക്കോന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് ഇന്നത്തെ ഒരു വീഡിയോ കൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ ഒരു സീക്രട്ട് അഡ്മിറേഷൻ ഓർ ഫീലിങ്സ് അബൌട്ട് യു, അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. പക്ഷേ അതിനു മുന്നേ ഞാനൊരു 2-3 കമൻസിനുള്ള മറുപടി കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഒന്ന്, വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം, അൺകണ്ടീഷണൽ ലവ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ക്രിമിനൽ ഒഫൻസ് വരെ വന്നു ചേരാം. 3D ലെവൽ ഓഫ് ലൈഫിൽ അൺകണ്ടീഷണൽ ലവിന് യാതൊരു പ്രസക്തിയും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കമന്റാണ്. എനിക്കൊന്ന് വളരെ സെൻസിബിളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള വൺ ഓഫ് ദ വ്യൂവേഴ്സിലുള്ള ഒരാളായിരുന്നു ഈ ആൽക്കമിസ്റ്റ് 111 എന്നുള്ളത്. അപ്പം പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. സെൽഫ് ലവ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് വളരെ ശരിയാണ്. സെൽഫ് ലവ് ഇസ് വെരി വെരി ഇമ്പോർട്ടൻ്റ്. പിന്നെ അൺകണ്ടീഷണൽ ലവില് കണ്ടീഷൻസ് ഇല്ല. അതിൽ ക്രിമിനൽ ഒഫൻസിലേക്കൊന്നും ഒരിക്കലും അൺകണ്ടീഷണൽ ലവ് എത്തിക്കില്ല. അൺകണ്ടീഷണൽ ലവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യവും ഒഴിവാക്കിയിട്ട് അയാളെ പോയിട്ട് സ്നേഹിച്ച് അയാളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതല്ല. അയാൾ ചെയ്യുന്ന എല്ലാ തോന്നിയാസങ്ങൾക്കും അയാളുടെ കൂടെ പോയി നിന്നു കൊടുക്കുക എന്നുള്ളതല്ല. ഇതൊന്നും അൺകണ്ടീഷണൽ ലവ് അല്ല. ഇത് ഒരാളെ ദുർബലപ്പെടുത്തുന്ന മാറ്റേഴ്സുകളാണ്. ഇത് രണ്ടും അല്ല അൺകണ്ടീഷണൽ ലവ് പ്രാക്ടീസ് എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ആ ഒരു കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ആയിരിക്കാം അയാളെ കൊണ്ട് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിപ്പിച്ചത്. അതിൽ എനിക്ക് പറയാനുള്ള മറുപടി ഇതാണ്, അൺകണ്ടീഷണൽ ലവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കാര്യവുമില്ലാതെ വെറുതെ ഒരാളെ സ്നേഹിക്കാം. അയാളിൽ നിന്ന് എന്തും എക്സ്പെക്ട് ചെയ്യാതെ, പ്രത്യേകിച്ച് ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ ഒരാളെ നമുക്ക് സ്നേഹിക്കാം, ഒരാളെ നമുക്ക് പരിഗണിക്കാം. ഒരാള് വീണ് പോകുമ്പോൾ പിടിച്ചെണീപ്പിക്കണം എന്നുള്ളതൊന്നും അല്ല അൺകണ്ടീഷണൽ ലവ്. എൻ്റെ അൺകണ്ടീഷണൽ ലവിൽ ഞാൻ അതൊന്നും പ്രാക്ടീസ് ചെയ്യുന്നില്ല. എൻ്റെ അൺകണ്ടീഷണൽ ലവ് എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ സ്നേഹം തോന്നുന്ന സമയത്ത് എൻ്റെ ലവ് ഞാൻ എക്സ്പ്രസ് ചെയ്യാറുണ്ട്. അത് അയാളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ, അയാൾക്ക് ഒരു പക്ഷെ നിങ്ങളെ ഇഷ്ടമല്ലെങ്കിൽ അയാളെ തൊട്ട് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, എനിക്ക് നിങ്ങളില്ലാതെ വയ്യ, ഇതൊന്നുമല്ല ഈ അൺകണ്ടീഷണൽ ലവിൽ. ഇതൊന്നുമില്ല, ഈ ഡിമാൻഡുകളൊന്നുമില്ല, എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതൊന്നുമില്ല. ജസ്റ്റ് ഞാൻ അയാളെ അഡ്മയർ ചെയ്യാറുണ്ട്, അയാളെ കുറിച്ച് ആലോചിക്കാറുണ്ട്, അയാളെ കുറിച്ചുള്ള നല്ല നല്ല കാര്യങ്ങൾ ഓർക്കാറുണ്ട്, അയാളെ എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ അൺകണ്ടീഷണൽ ലവ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരിക്കലും ഒരാളുടെ കർമ്മത്തിൽ പോയിട്ട് തലയിട്ടിട്ട് അയാളെ ഹെൽപ്പ് ചെയ്തിട്ട് പണി വാങ്ങുന്നതിനെ അൺകണ്ടീഷണൽ ലവ് എന്നൊന്നും പറയരുത്. അൺകണ്ടീഷണൽ ലവിൽ ഒരാൾക്ക് ഗ്രോത്തിനുള്ള സ്പേസ് ഉണ്ടാക്കി കൊടുക്കണം. അയാളുടെ ഗ്രോത്ത് എങ്ങനെയാണെങ്കിലും, ഇപ്പം ഞാൻ എൻ്റെ അൺകണ്ടീഷണൽ ലവിൽ ഞാൻ മനസ്സിലാക്കിയത്, ഒരാൾ ഇപ്പം ഒരു ക്രിമിനൽ ഒഫൻസിന് അകത്തായി എന്ന് വിചാരിക്കാം, അയാളെ കുറിച്ച് കുറ്റം പറയാതിരിക്കാം, അയാളുടെ വ്യൂ പോയിന്റിൽ നിന്ന് അനലൈസ് ചെയ്യാം. ഒന്നുമില്ലെങ്കിലും അയാൾ എങ്ങനെ ചെയ്താലും എന്ത് ചെയ്താലും തെറ്റ് ചെയ്താലും എനിക്ക് അയാളെ ഇഷ്ടമാണ്, ആ ഇഷ്ടത്തിന് മാറ്റം ഉണ്ടാവില്ല എന്ന് തീരുമാനിക്കാം. ഇതൊക്കെ ചെയ്യാം. പക്ഷേ ഈ സെൽഫ് ലവിൻ്റെ ഇമ്പോർട്ടൻ്റ് വളരെയധികമാണ്. ഈ അൺകണ്ടീഷണൽ ലവിലാണെങ്കിലും ആദ്യമായിട്ട് നമ്മൾ വളരെ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ഒരു സംഭവമാണ് ഈ സെൽഫ് ലവ്. ഇതും അൺകണ്ടീഷണൽ ലവും കൂടെ ഒരിക്കലും ബ്ലെൻഡ് ചെയ്യാൻ പാടില്ല. പിന്നെ ഓഫ് കോഴ്സ് അൺകണ്ടീഷണൽ ലവിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് പല സാക്രിഫൈസിങ്ങും നമ്മുടെ സൈഡിൽ നിന്നുണ്ടാവും. അത് സെൽഫ് വർത്തിനെ മേ ബി എഫക്റ്റ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നാം. അത് സെൽഫ് വർത്തും അൺകണ്ടീഷണലും രണ്ടായിട്ട് തന്നെ വെക്കണം. കാരണം അൺകണ്ടീഷണൽ ലവില് സെൽഫ് പ്രയോറിറ്റൈസിങ് ഇല്ല, അത് അൺകണ്ടീഷണലാണ്. ഇറ്റ്സ് എ കൈൻഡ് ഓഫ് ഭക്തി, അത് വേറെയാണ്, ഇത് വേറെയാണ്. ഈ സെൽഫ് ലവ് തന്നെ ഇരുന്നു കൊണ്ട് നമുക്ക് അൺകണ്ടീഷണൽ ആവാം എന്ന് വെച്ചിട്ട് നമ്മളെ മുഴുവനായിട്ട് നശിപ്പിച്ചൊരു സൈഡിലേക്ക് ഇട്ടിട്ട് നമ്മളൊരാളെ അൺകണ്ടീഷണലായിട്ട് പോയിട്ട് സ്നേഹിക്കുക എന്നുള്ളതല്ല. അയാളിൽ നിന്ന് ഒഴിഞ്ഞും അയാളോടൊരു സ്നേഹം നിലനിർത്താം, അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് ഹേറ്റ്രഡാണ് കൂടുതൽ. നിങ്ങൾ തന്നെ ഞാൻ ഒരു മാസ് കമ്മ്യൂണിറ്റിനെ ഒരുമിച്ച് ഒരു അടിച്ചാവേ ആക്ഷേപിക്കുകയല്ല, ബട്ട് സ്റ്റിൽ നമ്മുടെ കർമ്മ ക്ലിയറൻസ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പങ്കാളികളോട് പോലും നമ്മൾ വെറുപ്പ് കൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു അരോചകമായ കാര്യമാണ്. നിങ്ങൾക്ക് അൺകണ്ടീഷണൽ ആവാം, നിങ്ങൾക്ക് ഒരു സ്നേഹത്തിൽ മറ്റൊന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല അതിൽ. പിന്നെ അതിൽ അൺകണ്ടീഷണൽ ആയിക്കൊണ്ട് തന്നെ സെൽഫ് പ്രയോറിറ്റൈസ് ചെയ്യുന്നതാണ് സോൾഫുൾ ജേർണി. അതായത് എല്ലാത്തിനെയും സ്നേഹമാണ്, എല്ലാത്തിനോടും ഒരു പ്രശ്നവുമില്ല, പക്ഷേ ഞാൻ എന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്, എനിക്ക്
ഇങ്ങനെയാണ് പോകേണ്ടത്. എന്റെ മുന്നിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കഴിയുന്നതും ആൾക്കാരെ ഉപദ്രവിക്കാണ്ട് മുന്നോട്ട് പോവാം. പക്ഷേ മെന്റലി നിങ്ങൾക്ക് ഉപദ്രവിക്കാം. അത് അങ്ങോട്ട് കയറി ഇത് പോയിട്ട് മാന്തണം എന്നല്ല പറയണത്, നിങ്ങളുടെ മുന്നിലേക്ക് വിലങ്ങ് തടിയായിട്ട് ഒരാൾ വന്നു കഴിഞ്ഞ് മാറി നിൽക്ക് എനിക്ക് പോകണം. ഇത് ഒരു സെൽഫായിട്ടുള്ള ഒരു ഒരു ഇതിൻ്റെ കാര്യമാണ്. പല സമയത്തും നമ്മുടെ ഇമോഷൻസ്, അയാൾ വീണ്ടും കാല് പിടിച്ചപ്പോൾ ഞാൻ വീണ്ടും അയാളോട് ജീവിച്ചു, അതൊന്നും നിങ്ങൾക്ക് നിങ്ങളെ സെൽഫ് പ്രയോറിറ്റൈസേഷനെ കുറയ്ക്കാവുന്ന കാര്യമല്ല മറ്റൊരാൾ കാല് പിടിക്കുന്നത്. അങ്ങോട്ടൊന്നും അങ്ങനെയൊന്നും അല്ല നമ്മൾ സെൽഫ് കോൺഫിഡൻസും സെൽഫ് വർത്തും കണ്ടുപിടിക്കേണ്ടത്. സെൽഫ് വർത്ത് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ മാക്സിമം മാക്സിമം നമ്മളെ പൊട്ടൻഷ്യാലിറ്റി ഇൻക്രീസ് ചെയ്യുക, വെറുതെയുള്ള ലൂസ് ടോക്കിന് വെറുതെയുള്ള ടൈം സ്പെൻഡിങ് ഒഴിവാക്കുക, ഇതൊക്കെ തന്നെയാണ് സെൽഫ് വർത്ത് ഇംപ്രൂവ് ചെയ്യേണ്ട കാര്യങ്ങൾ. അതിൽ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുക എന്നല്ല, ഫുള്ള് രാവിലെ തൊട്ട് രാവിലെ വരെ ഒരാളെ, രാത്രി തൊട്ട് രാവിലെ വരെ ഒരാളെ ആലോചിച്ചുകൊണ്ടിരിക്കണതൊന്നും അൺകണ്ടീഷണൽ ലവ് അല്ല. അതൊക്കെ ഒരാളുടെ ഒബ്സഷനാണ്. ഈ ഒബ്സഷനും അൺകണ്ടീഷണൽ ലവും കൂടെ ഒരുമിച്ച് കൂട്ടി വായിക്കുകയേ ചെയ്യരുത്. ഒരാളെ ഒരു കാര്യമില്ലാതെ സ്നേഹിക്കലാണ് അൺകണ്ടീഷണൽ ആവും. അതിൽ വേറെ എന്ത് കണ്ടീഷൻസും ഇല്ല. അയാൾക്ക് അത് ചെയ്തു കൊടുക്കണം, എന്ത് ചെയ്തു കൊടുക്കണം, അങ്ങനെ ആയിരിക്കണം, അവരോട് മിണ്ടണം, ഇതൊന്നുമില്ല അതിൽ. സോ അതായിരിക്കും ചെറിയൊരു ക്ലാരിറ്റി കുറവ്, അതായിരിക്കും എന്ന് തോന്നി അതുകൊണ്ടാണ് സംസാരിച്ചത്. വേണേൽ ഡീറ്റെയിൽ ആയിട്ട് വലിയൊരു വീഡിയോ ഞാൻ ഉദാഹരണ സഹിതം വേണമെങ്കിൽ പറയാം. ശരി, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സിങ്. അതെ, ഈ അവിടെയും ഇവിടെയും കാണിച്ചിട്ട് ഭാരത സംസ്കാരത്തിന് എതിരായിട്ട്, ഇത് കുറച്ച് ഒഫെൻസീവായിട്ടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്, ഐ എം സോറി. ഒരുപാട് പേര് നല്ല രീതിയിൽ നല്ല ഇൻറ്റൻഷനിൽ ഇത് കാണുന്നുണ്ട്. ഞാൻ ഹേറ്റഡ് പകർത്തുന്ന പോലത്തെ ഒരു ഒരു ടോപ്പിക് ആവരുത് ഇത് എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ബട്ട് സ്റ്റിൽ ചില കമൻസിനെ നമ്മൾ നേരിടണം. അതിൻ്റെ മുന്നേ ആ കമൻസിനെ നേരിടുന്നതിന് മുന്നേ ഞാൻ ഒഫെൻഡഡ് ആയിട്ടില്ല. എന്നിട്ട് നിങ്ങൾ ഒഫെൻഡഡ് ആയില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് വീഡിയോ പിന്നെ വീണ്ടും ചെയ്യുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻസ് എനിക്ക് നേരിടുന്നുണ്ട്. ഞാൻ എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ ഈ ഒരു സ്പേസിൽ ഒരുപാട് മാസ്സായിട്ടുള്ള വ്യൂവേഴ്സ് വരുന്നുണ്ട്. എനിക്കത് മാസ്സാണ്, ഈ ഒരു 2,000-3,000 റെഗുലർ വ്യൂവേഴ്സ് ഉള്ളത്. എനിക്കൊരു മാസ് ഒരു 4,000 വരെ എനിക്ക് ഒരു 1 വീക്കിനുള്ളിൽ വീഡിയോസിന് വ്യൂസ് പോകുന്നതാണ്. അപ്പോൾ ഒരു 4,000 ആൾക്കാരിലേക്ക് ഇത് മൊത്തം പോവാണ്. എനിക്ക് വരുന്ന കമൻസ് വളരെ റെയർ ആയതുകൊണ്ട് തന്നെ കമൻറ്റ് ബോക്സ് എന്തായാലും എല്ലാവരും വീഡിയോസ് കാണുമ്പം കൂട്ടത്തിൽ കമൻറ്റ് ബോക്സിലേക്കും പോകും. ഈ കമൻറ്റ് ബോക്സിലേക്ക് പോകുന്ന സമയത്ത് ഈ ഒരു പേഴ്സ്പെക്റ്റീവിൽ ഓൾറെഡി നിൽക്കുന്ന കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആളുകൾ ഇത് കണ്ടിട്ട് ഒരു ഒരു ക്ലാരിറ്റി എത്തും, ഇതെ ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് ശരിയാണ് എന്നുള്ളത്. അപ്പം അങ്ങനെ ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് സംസാരിക്കുന്നത്. സ്പിരിച്വൽ ജേർണി ഞാനിവിടെ വെസ്റ്റേൺ സംസ്കാരമോ അല്ലെങ്കിൽ ഭാരതീയ സംസ്കാരത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചൈനീസ് സംസ്കാരത്തിലോ ഒന്നും മുസ്ലിമിറ്റിയിലോ ഒന്നും ഓറിയൻറ്റഡ് ആയിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. എല്ലാവരോടും റോമിലേക്ക് എന്ന് പറഞ്ഞ പോലെ ഹിന്ദുത്വത്തിലൂടെ പോയാലും അതിൻ്റെ കോർ വാല്യൂസ് അറിഞ്ഞുകൊണ്ട്, അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള വാല്യൂസ് അറിഞ്ഞുകൊണ്ട് പോയാലും, മുസ്ലിമിറ്റിയിലെ കോർ വാല്യൂസ് എടുത്ത് പോയാലും, എല്ലാത്തിലും നെഗറ്റീവുണ്ട് പോസിറ്റീവുണ്ട്, ബൈബിളിൻ്റെ കോർ വാല്യൂസ് എടുത്തിട്ട് പോയാലും നിങ്ങൾക്ക് അവിടെ എത്താം. ഇതൊക്കെ എഴുതപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യനാലാണ് എന്നുള്ളത് കൊണ്ട് പലതും നമ്മളിപ്പം ഞാനിപ്പോൾ സ്പിരിച്വലാണ്, അപ്പം ഇതിൽ സ്പിരിച്വലാണ് എന്ന് ഇരിക്കെ തന്നെ ഞാൻ 3D-യിലുമാണ്. ചിലപ്പോൾ എൻ്റെ പേഴ്സെപ്ഷൻ സെറ്റിൽ കയറിയ ഞാൻ എത്ര ഇപ്പോൾ ഒരു കാര്യം എഴുതിക്കൊണ്ടിരിക്കുമ്പം പകുതി ഞാൻ മൈൻഡ്ഫുള്ളായിട്ട് എഴുതി, ബാക്കി കഴിയും കുറച്ച് കഴിയുമ്പോൾ ഞാൻ എൻ്റെ ചിന്തകളും ഇതിനെയും കൂടിയും ഇത് കൂട്ടി യോജിപ്പിച്ച് പിന്നെ നമുക്ക് ആവശ്യമുള്ള രീതിയിലും കൂടെയൊക്കെ എഴുതുന്ന രീതിക്ക് തന്നെയാണ് നമ്മളെല്ലാവരും പോവുക. അപ്പം ഈ ഒരു മാനുവൽ എടുക്കുമ്പം ഈ ഒരു പ്രോബ്ലം ഉണ്ടാവും, അതിൽ നമുക്ക് വേണ്ടത് ചൂസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഉള്ളത്. പിന്നെ ഭാരതീയ സംസ്കാരത്തിലെ ഡ്രസ്സിങ്ങിനെ പറ്റിയിട്ട് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, സ്ത്രീയെ ഏറ്റവും കൂടുതൽ ലൈംഗിക വസ്തുവായിട്ട് അല്ലെങ്കിൽ സെക്ഷൽ പോർട്രേഷൻ ചെയ്തിരിക്കുന്ന സംസ്കാരത്തിലൊന്ന് ഭാരതീയ സംസ്കാരമാണ്. ഇപ്പോഴും സ്ത്രീകളുടെ സാരിയിൽ വീഴാത്ത പുരുഷനില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. പക്ഷേ നമ്മൾക്ക് ഒരു രണ്ട് ജനറേഷൻ അപ്പുറം മാറുമറയ്ക്കാൻ സമരം ചെയ്ത ചരിത്രമുണ്ട്. ഭാരത സംസ്കാരത്തിലാണ്, കേരളത്തിലാണ് നടന്നത്. അപ്പം ഇത് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ പാരമ്പര്യ വസ്ത്രധാരണം എന്ന് മെൻഷൻ ചെയ്യൂ. ഞങ്ങൾ ഇപ്പം പണ്ട് പുറത്ത് ഉപയോഗിച്ചിരുന്നത് പലരും ഇപ്പം അകത്താണ് എടുത്തത്. എനിക്ക് ഞാനിപ്പോൾ അത് പുറത്ത് അകത്ത് വിടുന്ന അവസ്ഥയെ തന്നെയാണ് ഞാനിപ്പോൾ. പിന്നെ നമ്മളൊരു സ്പിരിച്വലി അലൈൻഡായിട്ട് പോകുമ്പം നമ്മളെ ഈ വസ്ത്രത്തിനെ കുറിച്ച് ഒട്ടും ബോധറായിരിക്കില്ല. ഒരു പക്ഷേ നിങ്ങളൊരു പബ്ലിക്കിലേക്ക് പോകുമ്പം, എനിക്കിപ്പോൾ ഒരു ഓഫീസിലേക്ക് പോകണം, അപ്പം ഞാൻ ആ ഓഫീസിനെ പറ്റി ഒരു അട്ടയർ സ്വീകരിക്കും, കാരണം ഞാൻ 3D-യിൽ ആ ഏണിങ് എനിക്ക് വേണം. അതുകൊണ്ട്
പക്ഷേ പൊതുവിൽ നമ്മള് വസ്ത്രധാരണത്തിൽ നിന്ന് അകന്നു പോകും. എനിക്ക് തന്നെ ഒരു ശരീരം ഇത് ഒരു ഒരു വൃത്തികെട്ട വസ്തുവാണ്, അവിടെ കാണിക്കരുത് ഇവിടെ കാണിക്കരുത് അങ്ങനെ കാണിക്കാൻ പറ്റാത്തൊരു സ്ഥാനമായിട്ട് എനിക്ക് തോന്നില്ല. ഐ ലവ് ഈച്ച് ആൻഡ് എവ്രി മൈന്യൂട്ട് ഇഞ്ച് ഓഫ് മൈ ബോഡി. സോ അതെനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്കത് വിഷയമുള്ള കാര്യമേ അല്ല. അപ്പം ഇതിപ്പോ ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത്, ഞാൻ ആദ്യമായിട്ടല്ല എൻ്റെ വസ്ത്രധാരണത്തിന് കമൻറ്റ് കേൾക്കുന്നത്, ഇങ്ങനെ വന്ന് പറഞ്ഞ അവസാനം അവർ എൻ്റെ രീതിക്ക് പോകലാണ് പതിവ്. പിന്നെ അല്ലെങ്കിൽ ഞാൻ പറയും, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, നിങ്ങൾ തന്നെ നോക്കണ്ട, നിങ്ങൾക്ക് കണ്ണ് അങ്ങോട്ട് മാറ്റാനുള്ള ഇത് നിങ്ങൾക്കുണ്ടല്ലോ. പിന്നെ ഭാരതത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, എല്ലാ റോഡും റോമിലേക്ക് എന്നുള്ള പോലെ എല്ലാത്തിലുള്ള പ്രാക്ടീസിങ്ങും സ്പിരിച്വൽ ലെവൽ ഓഫ് കോൺഷ്യസ്നെസ്സിലേക്ക് നമ്മളെ മാറ്റാറുണ്ട്. പക്ഷേ സ്പിരിച്വൽ ജേണി നമുക്ക് വണ്ണസിലേക്കുള്ള യാത്രയാണ്. അതിന് ഇതൊന്നും വേണമെന്നില്ല, ഇതിലുള്ള കാര്യങ്ങൾ നമുക്ക് അഡാപ്റ്റും ചെയ്യാം. കുറച്ച് ഈസി ആയിട്ട് ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടി ചില സമയത്ത് ഞാൻ ബൈബിൾ കോട്ട് എടുക്കാറുണ്ട്, ഖുറാൻ കോട്ട് എടുക്കാറുണ്ട്, ഭഗവത്ഗീത കോട്ട് എടുക്കാറുണ്ട്. പക്ഷേ ഇറ്റ് ഡസൻ മീൻ ദാറ്റ് ഐ ആം ബിലോങ്സ് ടു ദാറ്റ് പെർട്ടിക്കുലർ തിങ്. ഐ എം നോട്ട്. ഞാൻ ഭയങ്കര, എനിക്ക് ഞാൻ ഭയങ്കര ഡിറ്റർമിൻഡ് ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഓവർ ഓബ്സസ്ഡ് ആയിട്ട് കണ്ണിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. സത്യമാണത്, ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഐ ഡോണ്ട് ബിലോങ്സ് ടു എനി ഓഫ് ദിസ് ഡ്രാമ തിങ്സ്. അതിലൊന്നുമല്ല ഞാൻ വിശ്വസിക്കുന്നത്, ദ കോർ എനർജിയിൽ, അതിൽ ദ ലവ് കുറച്ചുകൂടി എൻഹാൻസ് ചെയ്യുന്ന എനിക്ക് പ്രസൻസ്. ഞാൻ പല സമയത്തും ഗോഡ് ഉണ്ടോ എന്നുള്ള ക്വസ്റ്റ്യൻ മുന്നോട്ട് വെച്ചിട്ടും എനിക്കൊരു ഒരു അവസാനം എനിക്കൊരു പല കാര്യങ്ങളും ദൈവത്തിൽ നിന്ന്, ദൈവമുണ്ട് എന്നുള്ള ഒരു കാര്യത്തിൽ തന്നെ അടിച്ചു ഉറച്ച് വിശ്വസിക്കാനാണ് എന്നിലേക്ക് എത്തിച്ചത്. ദൈവമുണ്ട്, അത് നമ്മൾ ഏത് രീതിക്ക് പ്രാർത്ഥിച്ചാലും നമുക്ക് ആ രീതിക്കാണ് വേണ്ടതെങ്കിൽ ആ രീതിക്ക് യൂണിവേഴ്സ് അതിനെ അലൈൻ ചെയ്യും. ഞാൻ അതിൻ്റെ ബ്യൂട്ടിഫുൾ റൊമാൻറ്റിക് റിലേഷൻഷിപ്പായിട്ടാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് കണ്ണൻ രാധ ദേ ആർ വെരി ക്ലോസ് ടു മൈ ഹാർട്ട്. ഈവൻ എൻ്റെ ഇവിടെ വന്നിട്ട് പാല് തരുന്ന ചേട്ടൻ, അവർക്ക് ഞാൻ സ്പിരിച്വലാണെന്ന് അറിയില്ല, ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോസ് ഒന്നും ചെയ്യുന്ന ഒരാളാണെന്ന് അറിയില്ല, ബട്ട് അയാളൊരു യാദവ കുടുംബാംഗമാണ് അത്ര, ലാസ്റ്റ് എൻഡ് ഉള്ള ആളാണ്. ആൾക്ക് എൻ്റെ അടുത്ത് ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു ലവാണ്, അൺകണ്ടീഷണൽ ലവാണ്. ആൾ എപ്പോഴും എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ, ലാസ്റ്റ് ടൈം എൻ്റെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞു, മോളെ മോളെ കണ്ടാൽ രാധയെ കാണുന്ന പോലെയാണെന്ന്. അപ്പം അത് ഇറ്റ്സ് ഓരോരുത്തരുടെ അകക്കാമ്പായിരിക്കും. പക്ഷേ ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നതെന്നുള്ളത് പലർക്കും അത് എങ്ങനെയോ സ്പിരിച്വലി അത് കണക്റ്റഡ് ആവുന്നുണ്ട്. എത്രയോ ആൾക്കാർ രാധയുടെ ഫോട്ടോ എടുത്തിട്ട് അയച്ചിട്ട് തീർത്ഥാടനം, നിങ്ങളെ വ്യൂവേഴ്സ് തന്നെ പലരും എനിക്കെടുത്ത്, അതൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ, അത് എടുത്തയച്ചിട്ട് ഈ രാധയെ നിങ്ങളെ പോലെയുണ്ട് എന്ന് പറയാറുണ്ട്. അത് ഒരുപക്ഷെ ഞാൻ അതിലേക്ക് അന്ധമായിട്ട് അതിലേക്ക് വീണത് കൊണ്ട് ഞാൻ അതിനെ അഡാപ്റ്റ് ചെയ്തതായിരിക്കും. എൻ്റെ പഴയ രൂപമൊന്നും അല്ല ഇപ്പോൾ എനിക്കുള്ളത്, ഞാൻ എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആണ്. അപ്പം ഇത് ഒരു ഡ്രസ്സിങ്ങിൻ്റെ കാര്യം എടുത്തിട്ട് ഇതിലേക്ക് വന്ന് ഞാൻ പറയുന്ന കാര്യം നോക്ക, അയാൾക്ക് നേരില്ല, അയാൾക്ക് എൻ്റെ ഇവിടെ ഇവിടെ പിന്നെ ഇവിടെ ഇവിടെ. ഞാനിന്ന് ഇത്രയും ആഴത്തിലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടാണ് ഇതിനൊക്കെ പ്രതികരിക്കേണ്ടതെന്നൊക്കെ ചിലർക്കൊക്കെ തോന്നുമായിരിക്കും. ഇത് ഫുള്ള് കവർ ആയിട്ടാണല്ലോ വന്നത്, ഞാൻ മറ്റൊരാൾക്ക് വേണ്ടി ഡ്രസ്സ് ചെയ്യുന്നൊക്കെ എപ്പോഴേ വിട്ടോ, അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ ഡ്രസ്സ്. നാളെ പറ്റി ചിലപ്പോൾ മറ്റേ പോലത്തെ ഒക്കെ ഡ്രസ്സായിരിക്കും, എനിക്ക് മൂഡ് പോലാണ്. ശരി, നമ്മൾ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇതൊക്കെ നമ്മുടെ സ്പിരിച്വൽ ജേണീൻ്റെ ഭാഗമായിട്ട് വേണ്ടത് കൊണ്ടാണ് ഇത്രയും സംസാരിച്ചത്. ഐ എം റിയലി സോറി ഫോർ ദാറ്റ്. നമ്മൾ പറഞ്ഞത് അയാൾക്ക് നിങ്ങളോടുള്ള സീക്രട്ട് ഫീലിംഗ് എന്താണ്? അഡ്മിറേഷൻ. ട്വിൻ ഫ്ലെയിം ജേണിയിൽ മസ്കുലൈൻ കൗണ്ടർ പാർട്ടിന് ഫെമിനൈൻ കൗണ്ടർ പാർട്ടിനോടുണ്ടാവുന്ന സീക്രട്ട് അഡ്മിറേഷൻ ഫീലിംഗ് സെക്ഷുവാലിറ്റിയാണ്, സെക്സാണ്. ആളെപ്പോഴും ആൾക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റുക, നിങ്ങളെ അയാൾക്ക് നിങ്ങൾക്ക് ഈസിലി നിങ്ങൾ അവൈലബിൾ ആണ്, ബട്ട് സ്റ്റിൽ അയാളുടെ മനസ്സിൽ അയാൾക്ക് നിങ്ങൾ അന്ന് അറ്റൈനബിൾ ആണ്. അതുകൊണ്ടാണ് അയാൾക്ക് അടുക്കാൻ പേടി. ആൾ കൂടുതൽ കാര്യങ്ങൾ മെറ്റീരിയലായിട്ട് സിങ്ക് ചെയ്യുമ്പം ഇത് അറ്റൈൻ ചെയ്താൽ അയാൾക്ക് ഉണ്ടാവാൻ പോകുന്ന ലോസ് ഒരുപാടാണ്. പിന്നെ അയാൾക്ക് ഈ ഒരു ബന്ധം ഉണ്ടാക്കുന്ന കൺഫ്യൂഷൻസും ഭയങ്കര വലുതാണ്. പക്ഷേ സ്റ്റിൽ അയാൾ
താല്പര്യമില്ല എന്ന് പ്രിറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും ഡീപ് ഡൗൺ ദേ ഹാവ് അൾട്ടിമേറ്റ് സെക്ഷൽ ഡിസയർ ഇൻ ദിസ് ജേണി. അത് ആളിനി മറ്റെത്ര പേര് അയാൾ എൻകൗണ്ടർ ചെയ്താലും എത്ര സെക്ഷൽ ജേണിയിലേക്ക് അയാൾ പോയാലും അറ്റ് ദ എൻഡ് ഓഫ് ദ ഡേ ഇയാൾക്ക് ഒരു ഉറങ്ങാൻ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്വയം മറന്നിരിക്കുന്ന മറന്ന് ജീവിച്ചാലും ഒരു ഇൻ എ ഡേ അയാൾക്കൊരിക്കലും നിങ്ങളെ സെക്ഷുവലി തിങ്ക് ചെയ്യാണ്ട് നിൽക്കാൻ പറ്റില്ല. ദേ വിൽ ഡെഫിനറ്റ്ലി ഫൈൻഡ് എ വേ ടു ക്യാച്ച് യു എങ്ങനെയെങ്കിലും. അത് അവർ പ്രോബബ്ലി യൂസ് ചെയ്യുന്ന മെത്തേഡ് മേ ബി ഡ്രീം ആയിരിക്കും. അങ്ങനെയിലൂടെയൊക്കെ ആയിരിക്കും അയാൾ ആ ഫുൾഫിൽമെൻ്റ് നേടാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ പല സമയത്തും ആൾ മറ്റൊരാളുമായിട്ട് ലൈംഗിക വീഴ്ചയിലുള്ള സമയത്ത് നിങ്ങളുടെ ഫേസ് എന്തായാലും ഗ്ലിംസ് ചെയ്യും. അത് ഡെഫിനറ്റായിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. മസ്കുലൈനിന് ഫെമിനൈൻസിനോട് സെക്ഷൽ ക്രേവിങ്ങും ആ സെക്ഷൽ ക്രേവിങ്ങിൻ്റെ കൂടെ ആൾ മറ്റൊരാളെ കൂടെ വീഴ്ചയിലിരിക്കുന്ന സമയത്തും നമ്മളെ, അതായത് ഡിവൈൻ ഫെമിനൈന് ഫാൻറ്റസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. ആൻഡ് തേർഡ് തിങ് അയാൾക്ക് ഉണ്ടാകുന്ന സീക്രട്ട് അഡ്മിറേഷനിൽ അയാൾ, കാരണം അയാളുടെ മുഴുവൻ പൊട്ടൻഷ്യൽ അയാളുടെ ഒരു സ്ത്രൈണതയാണ് നിങ്ങൾ, അയാൾ അതായത് മസ്കുലൈനിൻ്റെ സ്ത്രൈണതയാണ് നിങ്ങൾ. അപ്പം അയാളുടെ ഏറ്റവും അൾട്ടിമേറ്റായിട്ടുള്ള ഇൻറ്റൻസ് ആയിട്ടുള്ള ആഗ്രഹം നിങ്ങളോട് കൂടിയുള്ള ആ ബ്ലെൻഡിങ് തന്നെയാണ്. ആ ബ്ലെൻഡിങ് അയാളെ വളരെ തീവ്രമായി കുതിപ്പിക്കും, ആഗ്രഹിപ്പിക്കും. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അയാൾ ഒരാൾക്ക് അയാളോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം അയാളിലെ അയാളുടെ സ്ത്രൈണത അയാളെ മോഹിക്കാതിരിക്കുമോ? അയാൾ ഇൻറ്റൻസായിട്ട് മോഹിക്കുന്ന ഒരു സംഭവമായിരിക്കും അയാളുടെ സ്ത്രൈണത. അയാളുടെ സ്ത്രൈണത നിങ്ങളാണ്. അപ്പം നിങ്ങളോടുള്ള അതിയായ ആഗ്രഹം, ഇത് ഇൻബിറ്റ്വീനിലെ എനർജി എക്സ്ചേഞ്ചിങ് നടക്കാറുണ്ട്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാം, എനർജി എക്സ്ചേഞ്ച് ബിറ്റ്വീൻ ട്വിൻ ഫ്ലെയിംസ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് അവർ ശരിക്കും നിങ്ങളുടെ ഇമോഷൻസ് അയാൾ ബെയർ ചെയ്യും. അയാൾ അറിയും നിങ്ങളെന്താണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന്. അതുപോലെ തിരിച്ച് നിങ്ങൾ മസ്കുലൈനിലേക്ക് എത്തുമ്പം നിങ്ങൾക്കും ഇതേ ഫീലിങ്സ് നിങ്ങളിവിടെ കടന്നു പോകും. അറ്റ് ടുവേർഡ്സ് ദാറ്റ് പേഴ്സൺ ആയിരിക്കില്ല, ബട്ട് സ്റ്റിൽ ദെയർ ഇൻട്രസ്റ്റ് ടുവേർഡ്സ് മെൻ ഓർ എ വുമൺ. നിങ്ങൾക്കിപ്പം നിങ്ങൾ വുമൺ ആയിരിക്കെ, അതായത് ഫീമെയിൽ എനർജി ക്യാരി ചെയ്യുന്ന ഒരു എനർജിക്ക് നിങ്ങൾ മസ്കുലൈനിലേക്ക് മാറുമ്പോൾ ഇപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു മെയിലിനോട്, മസ്കുലൈറ്റിലേക്ക് മാറുമ്പോൾ ഫീമെയിലിനോട് നിങ്ങൾക്കുണ്ടാവുന്ന സെക്ഷൽ അട്രാക്ഷൻ, നിങ്ങളുടെ ഇൻട്രസ്റ്റുകൾ, അയാളുടെ ഇൻട്രസ്റ്റുകൾ എന്താണെന്ന് നിങ്ങൾക്ക് വിസിബിളാക്കി തരും. നേരെ ഓപ്പോസിറ്റായിട്ടും ഇത് തന്നെ സംഭവിക്കും. ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് കൂടുതൽ ആൾ പൊട്ടൻഷ്യലി ക്രിയേറ്റീവ് ആകും സെക്ഷൽ എനർജിയിലേക്ക്. രണ്ട് സൈഡിൽ നിന്നും, ബോത്ത് സൈഡ്സ് നിന്നും സെക്ഷൽ എനർജിയിലേക്ക് ഭയങ്കര എങ്ങനെയാണ് ഒരാളെ തൃപ്തിപ്പെടുക, അതായത് തൻ്റെ ഇണയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്വിൻ ഫ്ലെയിമിനെ, ദ കൗണ്ടർ പാർട്ടിനെ എങ്ങനെ തൃപ്തിപ്പെടുത്താം എന്നുള്ള ഒരു ക്ലാരിറ്റി ഈ എനർജി എക്സ്ചേഞ്ചിലൂടെ നേടുന്നുണ്ട്. ബട്ട് സം ഹൗ പീപ്പിൾ നോട്ട് അവെയർ അബൌട്ട് ദീസ് സെക്ഷൽ എക്സ്ചേഞ്ചസ്, സെക്ഷൽ എനർജി എക്സ്ചേഞ്ചസ് ഓൾസോ ഉണ്ടാവുന്നുള്ള കാര്യം അത് മനസ്സിലാവില്ല പലപ്പോഴും. ചിലർക്ക് നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു സുന്ദരിയായ പെണ്ണെ കാണുമ്പം നമ്മളൊന്ന് പുള്ളാവും അതിനോട്ട്, അല്ലെങ്കിൽ ഒരാണ് കാണുമ്പോൾ ഒരു പുൾ ടുവേർഡ്സ് ദാറ്റ് പേഴ്സൺ ഉണ്ടാവും. എന്നിട്ട് അയാളെ ആ രീതിക്ക് നമുക്ക് തിങ്ക് ചെയ്യാൻ പോകുന്ന അയാളെ, അങ്ങനെയൊക്കെയുള്ള സംഭവം ട്വിൻ ഫ്ലെയിം ജേർണിയിൽ വളരെ നാച്ചുറലായിട്ട് ഒക്കെ അറിയുന്ന സംഭവമാണെന്ന്. വളരെ ഡീപ് ഡൗണ് നമുക്കൊരു ഇൻറ്റൻസ് ഫീലിങ്, ഒരു റിലേഷനും ഇല്ലാത്ത ആളുടെ അടുത്ത് നമുക്ക് ഓപ്പോസിറ്റുള്ള സെക്സ് അല്ലാതിരിക്കെ തന്നെ തോന്നാറുണ്ട്. അതൊക്കെ നമ്മൾ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നതാണ്. പലരും പെണ്ണ് പെണ്ണിനോട് തന്നെ ജോഡിയായിട്ട് വരുമോ, ആണിനോട് തന്നെ ജോഡിയായിട്ട് വരുമോ, അങ്ങനെയൊക്കെയുള്ള ഡൗട്ട്സുകൾ ചോദിക്കാറുണ്ട്. അങ്ങനെ വരാം. പക്ഷേ നമ്മളൊരു എനർജി, നമ്മൾ ട്വിൻ ഫ്ലെയിമിനെ മീറ്റ് ചെയ്താലും എനർജി എക്സ്ചേഞ്ച് ചില ബ്രേക്ക് ഡൗണുകളിൽ സംഭവിക്കും. ആ സമയത്ത് നമുക്കൊരു പുള്ളിങ് തോന്നാം എന്ന്, അതുകൊണ്ട് തന്നെ അതായിരിക്കണം എന്നില്ല. പക്ഷേ ട്വിൻ ഫ്ലെയിമിൻ്റെ ബാക്കി സയൻസ് എല്ലാം ഇതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഇത് നിങ്ങളുടെ ടിന്നാണെന്ന്, നിങ്ങൾക്കൊരു മാക്സിമം പൊട്ടൻഷ്യലിലെ ഒരു ആൻസർ കിട്ടുകയാണെങ്കിൽ അത് നിങ്ങളുടെ ടിന്നുമായിരിക്കാം. ഇങ്ങനെയുമുള്ള ഒരു കാര്യം മുന്നിൽ നിലനിൽക്കുന്നുണ്ട്.
പിന്നെ സെക്ഷൽ എനർജി ഏത് തരത്തിലായിരിക്കും അയാളത് കൺസ്യൂം ചെയ്യുക? കഴി പലപ്പോഴും മസ്കുലൈന് സെക്ഷൽ എനർജിയിലേക്ക് മാറുന്ന സമയത്ത് അയാളുടെ പൊട്ടൻഷ്യാലിറ്റിയിലേക്കാണ് മിക്കവാറും മാറാൻ സാധ്യത. അയാൾ മറ്റൊരു സ്ത്രീയിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ഫെമിനൈൻ എനർജിയിലേക്ക് അയാളുടെ ലൈംഗിക താല്പര്യം അതായത് ഇൻപുട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് പൊട്ടൻഷ്യാലിറ്റി കുറയുകയും അല്ലെങ്കിൽ പൊട്ടൻഷ്യാലിറ്റി കൂടുന്നതായിട്ട് കാണാം. അത് നമുക്ക് മനസ്സിലാക്കുക, അയാളുടെ ഗ്രോത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അയാൾ വീണ്ടും വീണ്ടും എകഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അയാൾക്ക് ആ ഒരു ഗിൽറ്റി വരുന്നുണ്ട് ആ വീഴ്ചയിൽ, പക്ഷെ അയാൾക്ക് അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ആവുന്നില്ല. അങ്ങനെയുള്ള സമയത്ത് അയാൾ മുഴുവനായിട്ട് അതിൽ അകപ്പെട്ടു പോവുകയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാതെ തൻ്റെ എനർജിയെ വേറെ എനർജിയുമായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് താഴോട്ടേക്കാണ് പോകുന്നത്. പക്ഷെ ആ സെക്ഷൽ എനർജി അയാൾ കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അയാൾ ഫോക്കസ്ഡ് ആണെങ്കിൽ, അയാൾ തീർച്ചയായിട്ടും പൊട്ടൻഷ്യാലിറ്റി ഇൻക്രീസ് ചെയ്യുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. അത്രയും എനിക്കിതിൽ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് പറയാനുള്ളൂ. ദ എനർജി ട്രാൻസ്മിഷൻ എക്സ്ചേഞ്ചിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേണമെങ്കിൽ താഴെ പറയണം കേട്ടോ. ഞാൻ ഡെഫിനറ്റ് ആയിട്ട് ചെയ്യാം.